ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഉണ്ടാകുന്ന വിട്ടുമാറാത്ത ചുമയും കഫം അതുപോലെ തന്നെ ജലദോഷത്തിനെല്ലാം നല്ലൊരു റെമഡിയാണിത്. നമുക്കിപ്പോൾ പനിയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാലും നമുക്ക് ആ ചുമയെല്ലാം നല്ലപോലെ മാറത്തില്ല. അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് അത് കേടുമാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഹണിയാണ്. ഹണി നല്ല ഓർഗാനിക്കായിട്ടുള്ള ഹണി നമ്മൾ എടുക്കണം. ഇത് ഞാൻ വയനാട്ടിൽ നിന്നൊരു ആദിവാസികൾ എടുക്കുന്ന ഇത് കാട്ടിലെ തേനാണിത്. ഇതുപോലത്തെ ഹണി കിട്ടുവാണെങ്കിൽ ഇത് തന്നെ വാങ്ങിക്കണം. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് തേനീച്ചകളെ വളർത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഹണിയേക്കാളും ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ ഇത് ഒരു 1/2 കപ്പ് ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചേർത്തേക്കുന്ന ഈ 3 ഇൻഗ്രീഡിയൻസും നമുക്ക് ഈ ചുമയും ജലദോഷവും ഒക്കെ മാറാൻ വേണ്ടി മാത്രമല്ല, ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും അതുപോലെ തന്നെ വയറിലുള്ള അസുഖത്തിനും പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന കാഴ്ചക്കുറവിനൊക്കെ നല്ലതാണിത്. ഇപ്പം നമ്മൾ ഹണി എടുത്ത അതേ അളവിൽ തന്നെയാണ് നാരങ്ങ ജ്യൂസും എടുത്തേക്കുന്നത്. 1/2 കപ്പ് തന്നെ നാരങ്ങ ജ്യൂസും വേണം. ഈ ഒരു റെമഡി നമുക്ക് വെയിറ്റ് ലോസിനും എല്ലാം നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആണെങ്കിൽ കുറേ നാളായി മാറാത്ത ചുമയും കഫക്കെട്ടും എല്ലാം ആണെങ്കിലും ഇത് കണ്ടിന്യൂ 2 ആഴ്ച ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല കുറയും. അപ്പോൾ ഈ ലെമൺ ജ്യൂസും ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഈ തേനിൻ്റെ കൂടെ തന്നെ. അതുപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കരുത്, ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതി. 2 ആഴ്ച വരെ കേടാവാതിരിക്കും. ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതി. പിന്നീട് അത് തീരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. കാരണം ഇത് ഹണി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഫ്രിഡ്ജിൽ വയ്ക്കാൻ കൊള്ളില്ല. ഹണിയൊക്കെ എത്ര നാൾ വേണമെങ്കിലും പുറത്ത് തന്നെ കേടാവാതിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഹണി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ഓർഗാനിക്കായിട്ടുള്ളത് തന്നെ എടുക്കണം. പുറത്തുനിന്ന് നമ്മൾ സ്റ്റോർ ബോട്ട് വാങ്ങിച്ചതൊന്നും ഉപയോഗിക്കരുത്. കാരണം അതിനകത്ത് പ്രിസർവേറ്റീവ്സും കളേഴ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ മഞ്ഞൾ വാങ്ങിക്കാൻ കിട്ടും. ഒന്നുകിൽ പച്ചമഞ്ഞൾ വാങ്ങിച്ചിട്ട് ഉണക്കി പൊടിക്കുക, അല്ലെങ്കിൽ ഉണങ്ങിയ മഞ്ഞൾ വാങ്ങിക്കാൻ കിട്ടും. അതൊന്നുകൂടി കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല മഞ്ഞൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീട്ടിലാണെങ്കിലും മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പുറത്തുനിന്ന് വാങ്ങിക്കാതെ മഞ്ഞൾ വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ദിവസം 3 നേരം ഓരോ ടേബിൾ സ്പൂൺ കഴിക്കാം. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ വലിയവർക്കാണെങ്കിൽ 1 ഗ്ലാസ് വാം വാട്ടർ എടുക്കുക. ഈ വാം വാട്ടറിൽ ഒരുപാട് ചൂടുള്ള വെള്ളം എടുക്കരുത്. ഹണി ചൂടുവെള്ളത്തിൽ ഒഴിക്കാൻ കൊള്ളില്ല. കുറച്ചൊരു തണുപ്പ് മാറിയ വെള്ളം എടുത്താൽ മതി. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഈ ഒരു മിക്സ്ചർ ഒഴിച്ചിട്ട് മിക്സാക്കി കുടിക്കുക. വലിയവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, അല്ല നിങ്ങൾക്ക് മറ്റേ രീതിയിൽ തന്നെ യൂസ് ചെയ്യണമെങ്കിലും ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഓവറോൾ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസൊക്കെ കളയാനും എല്ലാം നല്ലൊരു റെമഡിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. താങ്ക്